നമസ്കാരം. അഫ്ഗാനിസ്ഥാൻ കീഴടക്കി താലിബാൻ ഭരണം പിടിച്ചെടുത്തതിന് പിന്നാലെ അധ്യയന വർഷത്തിലെ ആദ്യ ദിനത്തിൽ കാബൂളിലെ മിക്ക സർവകലാശാലകളും ശൂന്യം. ക്ലാസ് റൂമുകളിൽ താലിബാൻ കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയത്. ഈ പുതിയ നിയമങ്ങളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും അനിശ്ചിതത്വത്തിൽ തുടരുന്ന കാഴ്ചയാണ് സ്കൂളുകളിൽ പ്രകടമാകുന്നത്. സ്ത്രീ സ്വാതന്ത്ര്യത്തിന് കൂച്ചി വിലങ്ങിടുകയും ഉന്നത വിദ്യാഭ്യാസത്തിൽ നിന്ന് പെൺകുട്ടികളെ വിലക്കുകയും ചെയ്തിരുന്ന 1996-2001 കാലഘട്ടം ആവർത്തിക്കില്ലെന്ന് താലിബാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ സ്ത്രീകൾക്ക് സർവകലാശാലകളിലേക്ക് പോകാൻ അനുവാദമുണ്ടെങ്കിലും വസ്ത്രങ്ങളിലും ക്ലാസ് മുറികളിലെ ഇരിപ്പിടങ്ങളിലും കടുത്ത നിയന്ത്രണമാണ് താലിബാൻ ഏർപ്പെടുത്തി വരുന്നത്. പെൺകുട്ടികൾ ശരീരം മുഴുവൻ മറയുന്ന പർദ്ദ പോലുള്ള വസ്ത്രങ്ങളും മുഖാവരണവും ധരിക്കണം. കൂടാതെ സർവകലാശാല ക്ലാസ് മുറികളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇടയിൽ വേർതിരിച്ചുകൊണ്ട് മറ വേണമെന്നുമാണ് താലിബാന്റെ നിർദ്ദേശം. തങ്ങളുടെ വിദ്യാർത്ഥികൾ ഈ നിർദ്ദേശം അംഗീകരിക്കുന്നില്ലെന്നും സർവകലാശാല അടച്ചുപൂട്ടേണ്ടി വരുമെന്നും കാബൂളിലെ ഗർജിസ്ഥാൻ സർവകലാശാല ഡയറക്ടർ നൂർ അലി റഹ്മാനി പറഞ്ഞു. തിങ്കളാഴ്ച ക്യാമ്പസ് ഏതാണ്ട് ഖാലിയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്ലാസ് മുറികളുടെ ക്രമീകരണം സംബന്ധിച്ച് ഞായറാഴ്ച താലിബാൻ വിദ്യാഭ്യാസ അതോറിറ്റി ഒരു സർക്കുലർ ഇറക്കിയിരുന്നു. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വേറെ വേറെ ക്ലാസ്സുകളിൽ ഇരുത്തണം. അല്ലെങ്കിൽ 15 അതിൽ കുറവ് കുട്ടികളുള്ള ക്ലാസ്സാണെങ്കിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇടയിൽ ഒരു മറ സ്ഥാപിക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ ഈ നിർദ്ദേശം ഞങ്ങൾ അംഗീകരിച്ചില്ല. ഇത് യഥാർത്ഥ ഇസ്ലാമല്ല, ഖുർആൻ ഇങ്ങനെയല്ല പറയുന്നത്. നൂർ അലി റഹ്മാനി വാർത്താ ഏജൻസിയായ AFP പറഞ്ഞു. ക്ലാസുകൾ ഷെഡ്യൂൾ ചെയ്തിട്ടില്ലെങ്കിലും കഴിഞ്ഞ വർഷം എൻറോൾ ചെയ്ത 1000 വിദ്യാർത്ഥികളിൽ 10 മുതൽ 20% വരെ മാത്രമാണ് തിങ്കളാഴ്ച ഗർജിസ്ഥാൻ സർവകലാശാലയിൽ എത്തിയതെന്ന് റഹ്മാനി പറഞ്ഞു. താലിബാൻ ഭരണം പിടിച്ചെടുത്ത ശേഷം 30% വിദ്യാർത്ഥികൾ അഫ്ഗാനിസ്ഥാൻ വിട്ടതായും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം അഫ്ഗാനിസ്ഥാനിൽ അവസാന നിമിഷം വരെ പ്രതിരോധ കോട്ട തീർത്ത പഞ്ച്ഷീറും താലിബാന്റെ മുമ്പിൽ കീഴടങ്ങിയതായി കഴിഞ്ഞ ദിവസം വാർത്തകൾ പുറത്തു വന്നിരുന്നു. പ്രതിരോധ സേനയുടെ നിയന്ത്രണത്തിലുള്ള അവശേഷിക്കുന്ന ഈ ഒരേ ഒരു മേഖലയായിരുന്നു പഞ്ച്ഷീർ. അഫ്ഗാനിസ്ഥാൻ താലിബാൻ കീഴടക്കിയതിന് 3 ആഴ്ചയ്ക്ക് ശേഷമാണ് വലിയ പ്രതിരോധം നടത്തിയ പഞ്ച്ഷീറും താലിബാന്റെ കീഴിലാകുന്നത്. ഇതിനിടെ അഫ്ഗാനിലെ പുതിയ സർക്കാർ പ്രഖ്യാപനം വീണ്ടും നീട്ടിയെന്ന് താലിബാൻ വക്താവ് സബിയുല്ല മുജാഹിദ് അറിയിച്ചിരുന്നു. രാജ്യാന്തര സമൂഹം അംഗീകരിക്കുന്ന വിശാല സർക്കാർ രൂപീകരണം ലക്ഷ്യമിടുന്നത് കൊണ്ടാണ് വൈകുന്നത് എന്നാണ് സൂചന. ഓഗസ്റ്റ് 15 അധികാരം പിടിച്ച ശേഷം ഇത് 2ാം തവണയാണ് സർക്കാർ രൂപീകരണം നീട്ടിവെക്കുന്നത്.